തമിഴ്നാട്ടിൽ മഴ മുന്നറിയിപ്പിൽ മാറ്റം. 3 ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. വിഴുപ്പുറം, കള്ളക്കുറിച്ചി, തിരുവണ്ണാമലൈ ജില്ലകളിലാണ് റെഡ് അലർട്ട്. ചെന്നൈ ഉൾപ്പെടെയുള്ള 7 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടുമാണ്. മുഹമ്മദ് റഹീസ് ചേരുന്നുണ്ട് ചെന്നൈയിൽ നിന്ന്. റഹീസ്, ഈ ഫിഞ്ചാൽ ചുഴലിക്കാറ്റ് ഒഴിഞ്ഞു പോയാലും മഴ തുടരുമെന്നതായിരുന്നു നേരത്തെയുള്ള മുന്നറിയിപ്പ്. അത് പ്രകാരമാണോ ഇപ്പോഴത്തെ ഈ അലർട്ടുകൾ വന്നിരിക്കുന്നത്? അതെ ഗോകുൽ പറഞ്ഞത് തന്നെയാണ്. ഈ ചുഴലിക്കാറ്റ് ഒഴിഞ്ഞു പോയാലും മഴ തുടരും. നാളെ വൈകിട്ട് വരെ തമിഴ്നാടിൻ്റെ പല ഭാഗങ്ങളിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയുണ്ടാകുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൻ്റെ മുന്നറിയിപ്പുണ്ടായിരുന്നു. ഏതാണ്ട് അതുപോലെ തന്നെ ഉള്ളൊരു മുന്നറിയിപ്പാണ് ഇപ്പോൾ അല്പം മുൻപ് കൂടി പുതുക്കിയ മുന്നറിയിപ്പിൽ വന്നിരിക്കുന്നത്. ഇന്ന് ഉച്ചയോടുകൂടി തമിഴ്നാട്ടിലെ എല്ലാ ഭാഗത്തു നിന്നും റെഡ് അലേർട്ട് മാറ്റിയിരുന്നു. പക്ഷേ ഇപ്പോൾ 3 ജില്ലകളിൽ നിലവിൽ റെഡ് അലേർട്ട് ഉണ്ട്. അത് വിഴുപ്പുറം, കള്ളക്കുറിച്ചി, തിരുവണ്ണാമലൈ ജില്ലകളിലാണ്. ഇതിൽ വിഴുപ്പുറം ജില്ലയിലാണ് മഴ അതിശക്തമായിട്ടുള്ളത്. റെക്കോർഡ് മഴയാണ് കഴിഞ്ഞ ദിവസം വിഴുപ്പുറത്തുണ്ടായത്. ഇപ്പോഴും അവിടെ റെഡ് അലേർട്ട് നൽകിയിരിക്കുകയാണ്. ഇത് പ്രധാനമായിട്ടും ഈ വെള്ളം ഇറങ്ങാത്ത ഒരു പ്രശ്നം വിഴുപ്പുറത്ത് നിലവിലുണ്ട്. വിഴുപ്പുറത്ത് ജനജീവിതത്തിനെ ഈ മഴ ബാധിച്ചതിനപ്പുറം കൃഷിയെയും മറ്റുമൊക്കെയാണ് മഴ ബാധിച്ചിട്ടുള്ളത് എന്ന് എടുത്തു പറയേണ്ടതാണ്. അങ്ങനെ വിഴുപ്പുറത്ത് വീണ്ടും റെഡ് അലേർട്ട് ആകുന്നുണ്ട്. കള്ളക്കുറിച്ചിയിലും ഒപ്പം തന്നെ തിരുവണ്ണാമലയിലുമൊക്കെ റെഡ് അലേർട്ട് വരും എന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. കാരണം ഈ കാറ്റിൻ്റെ സഞ്ചാരം അനുസരിച്ച് ഇനി റെഡ് അലേർട്ട് വരേണ്ട പ്രദേശങ്ങൾ അല്ലെങ്കിൽ കൂടുതൽ മഴ ലഭിക്കേണ്ട പ്രദേശം, ജില്ലകൾ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ അവിടേക്ക് റെഡ് അലേർട്ട് എത്തിയിരിക്കുന്നു. ചെന്നൈയിൽ ഓറഞ്ച് അലേർട്ടാണ്. നിലവിൽ ചെന്നൈയുടെ ഒരു ഭാഗത്തും മഴയില്ല. ഒരു വൈകിട്ടൊരു 4 മണിയോടുകൂടി ചെറിയ രീതിയിൽ മഴ ചാറിയിരുന്നു. ശേഷം മഴ പൂർണ്ണമായിട്ടും ചെന്നൈയിൽ നിന്ന് മാറി നിൽക്കുകയാണ്. നിലവിൽ ചെന്നൈയെ സംബന്ധിച്ച് ആശങ്കപ്പെടേണ്ടതില്ല. മറിച്ച് ഈ വിഴുപ്പുറത്താണ് ഇത്രയും മഴ രൂക്ഷമായിട്ട് നിൽക്കുന്നത്. അവിടെ വെള്ളം ഇറങ്ങാത്ത പ്രശ്നം ഇപ്പോൾ തന്നെയുണ്ട്. അപ്പോൾ അതിശക്തമായ മഴ രാത്രി പെയ്യുകയാണെങ്കിൽ അവിടെ കാര്യങ്ങൾ കൂടുതൽ വഷളാവും. നിലവിൽ ഏതാണ്ട് എല്ലാ പ്രദേശത്തുള്ളവരെയും ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്തായാലും കാര്യങ്ങൾ കൈവിട്ട് പോയിട്ടില്ല. ജാഗ്രതാ നിർദ്ദേശം തുടരുന്നുണ്ട്. ഗോകുൽ ശരി, മുഹമ്മദ് റഹീസ് ആണ് വിവരങ്ങൾ നൽകിയത് ചെന്നൈയിൽ നിന്ന്.